നമസ്കാരം, ഇത് ഭരത് ലൈവ്. ഈ കായിക ഫെഡറേഷനുകൾ അല്ലെങ്കിൽ അസോസിയേഷനുകളിൽ രാഷ്ട്രീയക്കാർ അതിൻ്റെ പ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പതിവ് നേരത്തെ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ബ്രിജ് ഭൂഷൺ എം പി എങ്ങനെ ഇപ്പോൾ റെസ്ലിംഗ് അസോസിയേഷൻ്റെ പ്രസിഡന്റായി എന്നതാണ് നമ്മൾ ചോദിക്കുന്നത്. തീർത്തും വിമർശനാത്മകമായി തന്നെ ചോദിക്കുകയാണ്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഓൾ ഇന്ത്യ ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ പി ടി ഉഷ നേരിട്ട് ഇടപെടണം എന്നാവശ്യപ്പെട്ട് കായിക താരങ്ങൾ അല്ലെങ്കിൽ റെസ്ലിംഗ് താരങ്ങൾ പരാതി നൽകിയിരുന്നു, കത്ത് നൽകിയിരുന്നു. ഇപ്പോൾ കായികമന്ത്രി അനുരാഗ് ഠാക്കൂർ തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. റെസ്ലിംഗ് താരങ്ങൾക്കെതിരെയുണ്ടായ ലൈംഗിക ചൂഷണമടക്കമുള്ള വിഷയങ്ങളിൽ കുറ്റക്കാരായവർക്കെതിരെ അല്ലെങ്കിൽ കുറ്റാരോപിതരായവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോഴും ശക്തമാകുന്നത്. തീർച്ചയായിട്ടും അവർക്ക് കായിക താരങ്ങൾക്ക് അനുകൂലമായി തന്നെ ഇവിടെ എന്ത് രാഷ്ട്രീയം നോക്കിയാലും എന്ത് പദവി നോക്കിയാലും അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ എന്നുള്ളതാണ്. ഇപ്പോൾ ഗുസ്തി താരങ്ങൾ സമരം പിൻവലിച്ചിരിക്കുന്നു. ഈ സമരത്തിൽ നിന്ന് ചോര കുടിക്കാനുള്ള CPM നേതാവ് ബൃന്ദ കാരാട്ടിൻ്റേത് ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഡൽഹിയിൽ വലിയ ചർച്ചാ വിഷയമാണ്. എന്താണ് ഏതാണെന്ന് പോലും മനസ്സിലാക്കാതെ ഒരു കായിക സംഘടനയുടെ സമരവുമായി ബന്ധപ്പെട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനും അവിടെ കയറി അനാവശ്യമായി വായിട്ടലയ്ക്കാനും പോയ ബൃന്ദ കാരാട്ടിനെ മാഡം നിങ്ങൾ ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞ് ഓടിച്ചുവിട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. സമരക്കാർക്ക് പിന്തുണ നൽകി സമരത്തിന്റെ സ്റ്റേജിൽ കയറാനുള്ള ബൃന്ദ കാരാട്ടിന്റെ ശ്രമങ്ങളാണ് അന്ന് ഗുസ്തി താരങ്ങൾ തടഞ്ഞത്. സമരത്തിൽ പങ്കെടുത്ത പ്രമുഖ താരങ്ങൾ വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക്, പുനിയ എന്നിവരെ കേന്ദ്ര കായികമന്ത്രി അനുരാഗ് ഠാക്കൂർ നേരിട്ട് കണ്ടു. ജന്തർ മന്ദറിൽ 3 ദിവസമായി പ്രതിഷേധിക്കുന്ന താരങ്ങളെ കണ്ട് മന്ത്രി നേരിട്ട് സംസാരിച്ചു. BJP നേതാവ് കൂടിയായ വിനേഷ് ഫൊഗാട്ടിന്റെ സഹോദരി ബബിത ഫൊഗാട്ടും സമരക്കാരെ കണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ ഏത് ഫെഡറേഷനിൽ സംഭവിച്ചാലും അല്ലെങ്കിൽ ഏത് കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടും സംഘടനയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചാലും കൃത്യമായി നടപടിയെടുക്കണം, നടപടിയെടുക്കുക തന്നെ ചെയ്യും. നരേന്ദ്രമോദി സർക്കാരും കായിക വകുപ്പും കേന്ദ്ര കായിക മന്ത്രാലയവും ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനും ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് നടപടിയെടുക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും സമരം തീർന്നിരിക്കുന്നു. സമരക്കാർക്ക് അനുകൂലമായി തന്നെ അവരുടെ പരാതികൾ കേൾക്കാനും അത് മാന്യമായി പരിഹരിക്കാനുമുള്ള നടപടികൾ കേന്ദ്ര സർക്കാരും കായിക മന്ത്രാലയവും ഒക്കെ തന്നെ ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്.